ഇന്ന് പകൽക്കാലം മുഴുവനും നമ്മളെ ഓരോരുത്തരെയും സൂക്ഷിച്ച കർത്താവ്, ഇന്ന് രാത്രി കാലവും നമ്മളെ എല്ലാം കൂട്ടി വരുത്തിയല്ലോ. അവിടുത്തെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഞങ്ങള് ഒരു സാക്ഷ്യമായി, ചെറിയൊരു സാക്ഷ്യമായി ഞങ്ങൾ ദൈവസന്നിധിയിൽ ആയിരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇന്ന് കുടുംബമായിട്ട് ദൈവദാസനോടൊപ്പം ആയിരിക്കാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചു. ഞങ്ങളുടെ ഒരു ചെറിയ സാക്ഷ്യം, ഞങ്ങള് ദൈവകർത്താവ് ഞങ്ങളെ വിളിച്ച് വേർതിരിച്ചത് ഞങ്ങളെ മുന്നമേ കണ്ടതുകൊണ്ടാണെന്ന് ഞങ്ങൾ അറിയുന്നു. അതെല്ലാം പിന്നീട് ഞങ്ങൾ തിരിച്ചറിയുന്ന കാര്യങ്ങളായിരുന്നു. എന്നാൽ ഹാലലുയ്യ, ഓരോ ദിവസവും അത്ഭുതകരമായി ഞങ്ങളെ നടത്തിയ ദൈവം, നമ്മൾ അറിയാതെ ഇരിക്കുന്ന കാലത്തിലെ നമ്മുടെ കുഞ്ഞു പ്രായത്തിലെ ഹാലലുയ്യ നമ്മളോട് സംസാരിക്കുന്ന ദൈവം, നമ്മളത് തിരിച്ചറിയാതെ പലപ്പോഴും പോകാറുണ്ട്. ഞാനും അതുപോലെ എൻ്റെ കുഞ്ഞുനാള് തൊട്ടേ എന്നോട് സംസാരിച്ച് എൻ്റെ കൂടെ നടക്കുന്ന ഒരു കർത്താവ് ഉണ്ടായിരുന്നു. എന്നാൽ തിരിച്ചറിയാൻ അറിയാതെ പോയ കാലങ്ങള്, ഞാനൊരു കാത്തലിക് ബാക്ക്ഗ്രൗണ്ടിലാണ് ജനിച്ചു വളർന്നത്. കാത്തലിക് ബാക്ക്ഗ്രൗണ്ടിൽ ജനിച്ചു വളരുന്നെന്ന് പറയുമ്പം ആ വിശ്വാസത്തിൽ, ജീവിതത്തിൽ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വിശ്വാസത്തിൽ വന്നവർക്ക് അറിയാമായിരിക്കാം എങ്ങനെയുള്ള പ്രാർത്ഥനാ ജീവിതമൊക്കെ ആയിരിക്കാം. ഞാൻ ചിന്തിക്കുന്നത് ഒട്ടുമിക്ക എല്ലാ ഇടങ്ങളിലും അങ്ങനെ തന്നെ ആയിരുന്നു. എൻ്റെ അറിവിലുള്ളിടത്തെല്ലാം ഒരു നോർമൽ ഒരു ലൈഫ്, കർത്താവുമായിട്ട് ഒരു വ്യക്തിപരമായ ഒരു ബന്ധം ഉള്ളവർ വളരെ വിരളമായ ഒരു സമൂഹമാണ്. എന്നാൽ ഉള്ളവരും ഉണ്ട്, ഇല്ലെന്നല്ല. എന്നാൽ എൻ്റെ ഒരു കുടുംബ പശ്ചാത്തലത്തില് സന്ധ്യസാധാരണ കുടുംബ പ്രാർത്ഥനകൾ ഉണ്ട്. അതും കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരു സാധാരണ ഒരു രീതി. അങ്ങനെയുള്ള ഒരു രീതി അല്ലാതെ ദൈവവുമായി വ്യക്തിപരമായിട്ട് ഒരു ബന്ധവും ഇല്ലാതെ ജീവിച്ച ഒരു കുടുംബമായിരുന്നു എൻ്റെ കുടുംബം. ഞാനും എൻ്റെ പിതാവും, എനിക്ക് ഞങ്ങൾക്ക് ഒരു സഹോദരനും മമ്മി, ഞങ്ങള് പിന്നെ ഞങ്ങളുടെ അപ്പച്ചനും അമ്മച്ചി, ഞങ്ങൾ അങ്ങനെ ഒരു കൊച്ചു കുടുംബമാണ്. സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ സഹായിച്ചു. ഒന്നിനും മുട്ടില്ലാതെ ദൈവം ഞങ്ങളെ നടത്തി. ഞങ്ങളുടെ ചെറുപ്പകാലങ്ങളിലെല്ലാം ദൈവം എല്ലാം സൂക്ഷിച്ചു. അനർത്ഥങ്ങളും അപകടങ്ങളും എല്ലാം നോക്കിയിരുന്ന ഇടങ്ങളിലെല്ലാം ദൈവം അത്ഭുതകരമായി പരിപാലിച്ചു കൊണ്ട് നടന്നു. എന്നാൽ കുഞ്ഞുനാള് തൊട്ടേ സംസാരിക്കുന്ന ഒരു ദൈവം ഉണ്ടായിരുന്നു. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, ദൈവം അന്ന് ചെറിയ പ്രായത്തിലെ മൂന്നാം ക്ലാസ് ഒക്കെ പഠിക്കുന്ന പ്രായം തൊട്ടേ ഓരോരോ അനർത്ഥങ്ങളും അപകടങ്ങളെല്ലാം മുമ്പി വന്ന് വീഴുമ്പോൾ അത് എന്റെ കണ്ണിന് മറഞ്ഞിരിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം എന്നോട് സംസാരിച്ച് അതെല്ലാം തട്ടിമാറ്റി കളഞ്ഞ് കൊണ്ടു നടക്കുന്നൊരു ദൈവം ഉണ്ടായിരുന്നു. നമ്മൾ പലപ്പോഴും, നമ്മൾ എല്ലാവരും അങ്ങനെ തന്നെയാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. ഞങ്ങൾ കണ്ടിരിക്കുന്ന, നമ്മുടെ കർത്താവ് നമ്മളെ കണ്ടിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും കുഞ്ഞു പ്രായം തൊട്ടേ നമ്മളോട് സംസാരിച്ച് നമ്മളെ ഓരോ വഴിയിലും നമുക്ക് സഹായം ചെയ്ത് നമ്മൾ അറിയാതെ കുരുക്കുകളും അപകടങ്ങളെല്ലാം നമ്മുടെ മുമ്പിൽ വന്ന് വിടുമ്പോൾ അതിൽ നിന്നെല്ലാം വിടുവിച്ച് കൊണ്ടുവരുന്ന ഒരു കർത്താവ് ആ അപ്പച്ചൻ ഞങ്ങളെ കുടുംബമായിട്ട് നടത്തി. ആ സമയത്ത് ഞാനും എൻ്റെ സഹോദരനും, ഞങ്ങൾ രണ്ട് കുഞ്ഞുങ്ങളാണ് ഞങ്ങളുടെ വീട്ടിൽ. ഞങ്ങള് എന്നോട് സംസാരിക്കുന്ന, ഇന്ന് ഞാൻ ഇത് സംസാരിക്കുന്ന ഈ സമയത്ത് എന്റെ സഹോദരൻ വിശ്വാസത്തിലല്ല, കുടുംബമായിട്ട് അവർ കാത്തലിക് ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ ജീവിച്ചിരിക്കുന്നു. ഞാൻ എപ്പോഴും കർത്താവപ്പച്ചനോട് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം, കർത്താവപ്പച്ച ഒന്നും അറിയത്തില്ലാതെ ഇരുന്ന സമയത്ത് എന്റെ ഹൃദയത്തിൽ ഇത് ഈ വലിയ സത്യം എനിക്ക് ഗ്രഹിപ്പിച്ചു തന്നെങ്കിൽ എന്റെ കൂടെപ്പുറപ്പും എന്റെ കുടുംബവും ദൈവസന്നദ്ധിയിൽ ആയി തീരണമെന്ന് ഞാൻ അപ്പച്ചനോട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് അവരാരും വിശ്വാസ ജീവിതത്തോട് കടന്നു വന്നിട്ടില്ല, എന്റെ ഭവനത്തിൽ നിന്ന് ഞാൻ മാത്രമേ കടന്നു വന്നിട്ടുള്ളൂ. അങ്ങനെ സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി ഞങ്ങളെ നടത്തി. ഞാൻ വിവാഹം കഴിച്ചു വരുന്നത് ഒരു ഓർത്തഡോക്സ് കുടുംബത്തിലോട്ടാണ് വിവാഹം കഴിച്ചു വരുന്നത്. ഞങ്ങളുടെ കുടുംബത്തില് എന്റെ, ഞാൻ ജനിച്ചു വളർന്ന ഭവനത്തിൽ ഇല്ലാത്തതിലും അധികം കൂടുതൽ ദൈവവുമായിട്ടുള്ള പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം ഞാൻ വന്ന എന്റെ ഭവനത്തിലുണ്ട്. അങ്ങനെ എന്ന് എന്റെ ഓരോ കാര്യത്തിലും അവിടെ പ്രാർത്ഥിക്കാനും കുടുംബമായിട്ട് മാതാപിതാക്കൾ ഒരുമിച്ച് ഐക്യതയോടെ സന്തോഷത്തോടെ ഒരു നല്ല പ്രാർത്ഥന ഉള്ള ഒരു ഭവനത്തിലാണ് സ്വർഗത്തിലെ ദൈവം എന്നെ എത്തിച്ചത്. അങ്ങനെ ഞങ്ങളുടെ വിവാഹശേഷം ഞങ്ങളെ ദൈവം അനുഗ്രഹിച്ചു. ഞങ്ങളെ അനുഗ്രഹിച്ചു എന്ന് തന്നെ പറയാം, കാരണം ഞങ്ങൾക്ക് ആദ്യത്തെ അഞ്ചര വർഷക്കാലം ഞങ്ങൾക്ക് തലമുറകളില്ലാതെ ഞങ്ങൾ ഭാരപ്പെട്ടു. അത് ഇപ്പൊ ചിന്തിക്കുമ്പോൾ ഞങ്ങൾ എപ്പോഴും പറയും അത് വലിയ അനുഗ്രഹത്തിന്റെ ഒരു സമയമായിരുന്നു. കാരണം ആ അഞ്ചര വർഷക്കാലം കുഞ്ഞുങ്ങളില്ലാതെ ഇരുന്നത് ജീവിതത്തിൽ ദൈവം അത് ഒരു നന്മയ്ക്കാക്കി, ഒരു സാക്ഷ്യമാക്കി, നമ്മുടെ കർത്താവിനെ ഉയർത്താനുള്ള സമയങ്ങളാക്കി സ്വർഗത്തിലെ ദൈവം തീർത്തു. അങ്ങനെ ഞങ്ങള് അഞ്ചര വർഷക്കാലത്തിന് ശേഷം കർത്താവും ഞങ്ങൾക്ക് തലമുറകളെ തന്നു. അത് തന്നെന്ന് പറയുമ്പോൾ അത് മാനുഷികമായിട്ടുള്ള ലോകപരമായ ഒരു ചികിത്സയോ അങ്ങനെയുള്ള യാതൊന്നും കൊണ്ടല്ല, സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി അവിടുത്തെ കരം കൊണ്ട് തന്നെ സൗഖ്യമാക്കുന്ന യഹോവയുടെ കരം തന്നെ എൻ്റെ മേൽ വ്യാപരിച്ച് ആ കരമാണ് ഞാൻ അനേകരുടെ പ്രാർത്ഥനകള് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ കൂട്ടായിരുന്നു.
ഓരോ വിഷയത്തിലും ഞാൻ ഓർക്കാറുണ്ട്, ഓരോ വിഷയത്തിലും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ആ സമയത്തെല്ലാം എന്നെ കേൾക്കുന്ന എല്ലാ ദൈവമക്കൾക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രയാസങ്ങൾ കയറി വരുമ്പോഴും അതിന് പിറകിൽ ആ തക്ക സമയത്ത് ചിലരെ കർത്താവ് പ്രാർത്ഥനകൾക്കായിട്ട് ഉണർത്താറുണ്ട്. ചിലര് നമുക്ക് വേണ്ടി നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും അധികം ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ഇങ്ങനെയുള്ള അനേകം പ്രാർത്ഥനകളുടെ ഫലമായിട്ട് മാത്രമാണ് ഞങ്ങൾക്ക് തലമുറകളെ ലഭിച്ചത്. അങ്ങനെ ഞങ്ങള് സമാധാനത്തോടെ സന്തോഷത്തോടെ എല്ലാം സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ നടത്തി. എന്നാൽ ഞങ്ങള് ഞങ്ങള് ദുബൈയിലായിരുന്നു, എന്റെ അച്ഛൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത് ദുബൈയിലായിരുന്നു. ഞങ്ങള് ആദ്യത്തെ 2 വർഷക്കാലം ഖത്തറിലായിരുന്ന സമയത്ത് ഞാൻ നാട്ടിൽ തന്നെയായിരുന്നു. പിന്നീട് ഒരുമിച്ച് താമസിക്കാൻ സ്വർഗത്തിലെ ദൈവം വഴിയൊരുക്കി. അങ്ങനെ ഞങ്ങള് ദുബായിൽ എന്ന പ്രദേശത്ത് ഞങ്ങൾ ഒരുമിച്ച് കുടുംബമായിട്ട് താമസിക്കുന്ന സമയത്ത് ഞങ്ങൾ ആ ആദ്യ സമയങ്ങളിൽ ഒരുമിച്ച് ജീവിക്കണമെന്ന് നാം ആഗ്രഹിച്ച് കർത്താവ് വഴിയൊരുക്കി എല്ലാം കർത്താവ് സമാധാനപരമായി തന്നു കഴിഞ്ഞപ്പോ ഉള്ള സത്യം പറയാമല്ലോ. കാരണം ഒരുമിച്ച് ജീവിക്കാനുള്ള അവസരം ലഭിക്കുന്നതിന് മുമ്പ് മുട്ടയിലിരുന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു, കർത്താവെ വഴി തുറക്കണം, ഞങ്ങളെ സഹായിക്കണമേ. എന്നാല് കർത്താവ് വഴി തുറന്നു, ഒരുമിച്ച് ഞങ്ങൾ അവിടെ കഴിയാൻ ദൈവം സഹായിച്ചു. എന്നാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം എല്ലാം ഒരുപാട് കുറഞ്ഞു പോയി. ദൈവസന്നിധിയിൽ ഞാന് തിരിച്ചറിയുന്ന ഒരു കാര്യമുണ്ട്, കാരണം നമ്മൾ പലപ്പോഴും പല കാര്യത്തിനു വേണ്ടിയും ദൈവസന്നിധി കണ്ണുനീരോടെ പ്രാർത്ഥിക്കും. കണ്ണുനീരും ഉപവാസവും കൊണ്ട് നമ്മൾ ദൈവസന്നിധി സമയങ്ങൾ ചിലവഴിക്കും. എന്നാല് പിന്നത്തെ നമ്മളത് നേടിക്കഴിയുമ്പോൾ നമ്മൾ അത് മറന്നു പോകുന്ന ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും വരരുത് എന്ന് കർത്താവ് അപ്പച്ചൻ ഞങ്ങളെ പഠിപ്പിക്കുകയായിരുന്നു. കാരണം ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം കുറഞ്ഞു. ഞങ്ങള് കുടുംബ പ്രാർത്ഥനയുടെ അവസ്ഥകൾ പോലും ഞങ്ങൾ വളരെ കുറഞ്ഞു പോയൊരവസ്ഥയുണ്ടായി. എന്നാൽ ആ സമയങ്ങളിൽ കർത്താവായ ദൈവത്തിന്റെ കരം തന്നെയാണ്, ശത്രുവിന് ദൈവം അനുവാദം കൊടുത്തത് കൊണ്ട് തന്നെയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുക. കാരണം എന്റെ അച്ചാച്ചന് പെട്ടെന്ന് ഒരു പനി വന്നു, വലിയ ഭയങ്കര ശക്തമായിട്ട് ഷിവർ ചെയ്ത് പനിച്ച് വലിയ ബുദ്ധിമുട്ടായി. എന്നാൽ പനി പിറ്റേ ദിവസം തന്നെ മാറി. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും പനി വന്നു മാറി. ഈ അവസ്ഥ ഇങ്ങനെ വല്ലാതെ കൂടി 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 വന്നു. ശരീരം ഭയങ്കരമായിട്ടും ക്ഷീണിച്ചു, വലിയ ബുദ്ധിമുട്ടിലായി, വലിയ പ്രയാസത്തിലായി. അങ്ങനെ പ്രാർത്ഥനകളെല്ലാം കുറഞ്ഞിരുന്ന ആ ഒരവസ്ഥയിരുന്ന് കർത്താവ് വീണ്ടും കർത്താവ് അപ്പച്ചനെ വിളിക്കുവാൻ വേണ്ടി ഞങ്ങളെ ഇടയാക്കിക്കൊണ്ടിരുന്നു. അതിപ്പോ ഓർക്കുമ്പോൾ വലിയ സമാധാനവും അത് വലിയൊരു സന്തോഷവുമാണെന്ന് തിരിച്ചറിയുന്നാൽ ആ സമയങ്ങൾ കടന്നു പോകുന്നത് വലിയ പ്രയാസമായിരുന്നു. കാരണം അച്ചാച്ചനൊരു എന്ത് രോഗമാണെന്നോ എന്ത് പ്രയാസമാണെന്നോ ഒന്നും ആർക്കും അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ അവിടെ പോകാത്ത ഹോസ്പിറ്റലുകളില്ല, ക്ലിനിക്കുകളില്ല. ഞങ്ങളെല്ലായിടത്തും കയറി ഇറങ്ങി. അച്ചാച്ചന് ഒരു അവസ്ഥയ്ക്ക് ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. എന്നാൽ മുടങ്ങാതെ രാവിലെ ജോലിക്ക് പോകും, വൈകിട്ട് തിരിച്ചു വരും. എന്നാൽ ആഹാരം കഴിക്കാൻ പറ്റത്തില്ല, ഒരു തുള്ളി പോലും ആഹാരം കഴിക്കത്തില്ലായിരുന്നു. അങ്ങനെ രാത്രി 12 മണി വരെയും കഞ്ഞിയും എടുത്തുകൊണ്ട് കഴിക്കാൻ നിർബന്ധിച്ച് ഞാനിങ്ങനെ കൂടെ ഇരുന്ന് അവസാനം ഞാനും കഴിക്കാതെ ആ ഭക്ഷണവും കളഞ്ഞു. അങ്ങനെ വളരെ ഭാരപ്പെട്ട് ഞങ്ങൾ കഴിഞ്ഞ സമയങ്ങളുണ്ടായിരുന്നു. ഈ സമയങ്ങളിലെല്ലാം ഞങ്ങളൊരു ഓർത്തഡോക്സ് പശ്ചാത്തലത്തിലായിരുന്നു ജീവിച്ചിരുന്നത്. എന്നാൽ ഞങ്ങൾ അച്ചച്ചന്റെ കൂടെ കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ദൈവമക്കള് അവരുടെ ഒരു ദൈവമക്കളുടെ ഒരു സർക്കിൾ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ പിന്നീട് ഞങ്ങളുടെ ദൈവദാസനായി തീർന്ന ആളും ഞങ്ങളുടെ കൂട്ടുകാരും എല്ലാം അവരുടെ എല്ലാവരുടെയും മധ്യത്തിലെ വലിയൊരു പ്രാർത്ഥനയുടെ സപ്പോർട്ട് സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് ആ കമ്പനിക്കകത്ത് ഒരുക്കി തന്നു. അച്ചച്ചൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥാപനത്തിലെ സഹോദരങ്ങള് അവര് അച്ചാച്ചന് വേണ്ടി വന്ന് പ്രാർത്ഥിക്കുവാൻ ഉച്ച സമയങ്ങളിലെല്ലാം അവര് സമയം വെറുതിരിക്കുമായിരുന്നു. അവര് വന്ന് പ്രാർത്ഥിക്കുന്ന സമയങ്ങളിലെല്ലാം വലിയ വ്യത്യാസം, വലിയ ക്ഷീണവും ബുദ്ധിമുട്ടും എല്ലാം കുറയും. ആ 2 ദിവസം കുഴപ്പവും ഇല്ലാതെ പോവും. അങ്ങനെ ഒരു വിടുതൽ ഉണ്ടാകുമായിരുന്നു. അങ്ങനെ ആ ദൈവമക്കൾ ഞങ്ങളുടെ വീട്ടിലോട്ട്, അവരും ദൈവദാസന്മാരുടെ മക്കളായിരുന്നു, അനുഗ്രഹിക്കപ്പെട്ട സുഹൃത്തുക്കൾ. ഇപ്പോഴും ഞങ്ങൾക്ക് പുറകിൽ കൈത്താങ്ങലായും ഞങ്ങൾക്ക് വേണ്ടി ഇടിവിൽ നിൽക്കാനും പ്രാർത്ഥിക്കാനും എല്ലാം സ്വർഗത്തിൽ അപ്പച്ചൻ അവരെ കുടുംബമായിട്ട് ഉപയോഗിക്കുന്നത് ഈ സമയത്ത് ഓർക്കുന്നു. അവര് ഞങ്ങളുടെ ഭവനത്തിൽ എല്ലാ വെള്ളിയാഴ്ചകളും കടന്നു വരുവാനിടയാക്കി. അങ്ങനെ അവർ ഞങ്ങളുടെ ഭവനത്തിൽ നിത്യമായി കടന്നു വന്ന് അവർ ഞങ്ങളോട് സുവിശേഷം പങ്കുവയ്ക്കാൻ തുടങ്ങി. എന്നാല് ഏവരെ സാധാരണ എല്ലാവരും പറയുന്നത് പോലെ തന്നെ ഞങ്ങളും പറഞ്ഞു, പിന്നെ ഇവര് വെഞ്ചിപ്പോസിലാക്കാനാ ഇങ്ങനെ കടന്നു വരുന്ന, അല്ലാതെ ഒന്നുമല്ല. എന്നാൽ ആ സമയത്ത് ഇന്നാ ഒന്ന് ഞങ്ങൾക്കറിയാം, പ്രാർത്ഥനയുടെ മറുപടി കാണുന്നുണ്ട്, പ്രാർത്ഥിക്കുമ്പോൾ വ്യത്യാസം വരുന്നുണ്ട്, ആരോഗ്യാവസ്ഥയിൽ വ്യത്യാസമുണ്ട്. എന്നാൽ ഈ ഒരു അവര് പറയുന്ന സുവിശേഷത്തോട് പ്രതികരിക്കാനുള്ള ഒരു മാനസികാവസ്ഥയും ഞങ്ങൾക്ക് ഇല്ലായിരുന്നു. ഞങ്ങള് അവര് ഞങ്ങളോട് സുവിശേഷം പറയും, അങ്ങനെ വചനം പറയും, ഞങ്ങളെ ഓരോ കാര്യത്തിലും പറഞ്ഞ് ബലപ്പെടുത്താനും എല്ലാം ദൈവം അവരെ ഉപയോഗിച്ചു. എന്നാല് പലപ്പോഴും അവര് വന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കുമെങ്കിലും അതിനോടൊന്നും പോസിറ്റീവായിട്ട് ഞങ്ങൾ ഒരിക്കൽ പോലും റെസ്പോണ്ട് ചെയ്തിട്ടില്ലായിരുന്നു.
അങ്ങനെ ഞങ്ങൾ അച്ചാച്ചന്റെ പിന്നീട് എന്നെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം കൂടി കൂടി വന്നു. ഓഫീസിൽ തീരെ പോകാൻ പറ്റാത്ത ഒരു കണ്ടീഷനിലോട്ട് വന്നു. പലപ്പോഴും ഞാൻ ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ ബാൽക്കണിയിൽ ഇറങ്ങി ഇന്ന് നോക്കുമായിരുന്നു. കാരണം വീടിന് പുറത്ത് നടന്നു പോകുമ്പം താഴെ തളർന്ന് വീഴുന്ന ഒരവസ്ഥ ഉണ്ടാകുമോ എന്ന് പേടിച്ച് അത്രമാത്രം ശരീരം വീക്കായ ഒരവസ്ഥകളിലൂടെ എല്ലാം കടന്നുപോയി. ഓഫീസിലായിരിക്കുന്ന സമയത്തും പല പ്രാവശ്യം എന്നെ തളർന്ന് താഴെ വീഴുകയും, കാരണം ആഹാരം ഒന്നും കഴിക്കത്തില്ലായിരുന്നു. അത് അങ്ങനത്തെ ചില ശരീരം മുഴുവനും വേദനയും പറഞ്ഞറിയിക്കാനാവാത്ത പ്രയാസങ്ങളിലൂടെ എല്ലാം കടന്നുപോയി. ആ സമയങ്ങളിലെല്ലാം പയ്യെ പതിയെ കർത്താപ്പച്ചൻ പ്രാർത്ഥിക്കാൻ ദൈവസന്നിധിയിൽ ഞങ്ങളെ ഒരുക്കുകയായിരുന്നു. അന്ന് വരെ എനിക്ക് കൊന്ത ചൊല്ലി മാത്രമേ പ്രാർത്ഥിക്കാനും അറിയാത്തുണ്ടായിരുന്നുള്ളൂ. അറിയാവുന്നതുപോലെ അറിയാവുന്ന രീതിയിലെല്ലാം കർത്താവ് ദൈവസന്നിധിയിൽ നിലവിളിക്കാൻ തുടങ്ങി, കണ്ണുനീരോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് നമ്മൾ പ്രാപിക്കുന്ന പലതും നമ്മുടെ സന്നിധിയിൽ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ അതിന്റെ വില അറിയാതെ പോകുന്ന സാഹചര്യങ്ങള് അത് നോർമൽ എല്ലാ ഇടങ്ങളിലും ഉള്ളത് തന്നെയാണ്. കാരണം അതിൽ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. നമ്മളെല്ലാം ജഡത്തിൽ വസിക്കുന്ന മനുഷ്യരാ. എന്നാൽ ഇന്ന് രാത്രി നമ്മൾ ഒരു കാര്യം നമ്മൾ ഓർക്കണം. നമ്മൾ കണ്ണുനീരോടെ നമ്മൾ പ്രാർത്ഥിക്കുകയും നമ്മൾ പിടിച്ചു വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് പ്രാപിക്കുമ്പോൾ നമ്മൾ ആ കരയുന്ന നാളുകളുടെ വില, അത് തമ്പുരാൻ നമുക്ക് എത്രത്തോളം തന്നതും നമ്മുടെ മറുപടി നമ്മൾ പ്രാപിച്ചതിന്റെയും വില നമ്മൾ എത്രത്തോളം മനസ്സിലാക്കാറുണ്ടെന്ന് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഞങ്ങൾ ആഗ്രഹിച്ചതു പ്രാർത്ഥിച്ചു, കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ കഴിച്ച എല്ലാ പ്രാർത്ഥനകൾക്കും മറുപടി തന്നു. എന്നാൽ പിന്നത്തേതിൽ തമ്പുരാൻ പ്രാർത്ഥിപ്പിക്കുവാൻ ഇടയാക്കി. നമ്മുടെ പ്രാർത്ഥനാ ജീവിതം കുറഞ്ഞു പോയാല്, പിറകോട്ട് പോയാൽ, ഒരല്പമെങ്കിലും പിറകോട്ട് പോകുന്നുണ്ടെങ്കിൽ ഞാൻ കർത്താപ്പച്ചനോട് എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമുണ്ട്, കർത്താവേ പ്രാർത്ഥന കുറയുന്നുണ്ടെങ്കിൽ പ്രാർത്ഥനാ ജീവിതത്തിൽ എവിടെയെങ്കിലും ഒരു വിള്ളൽ വരത്തില്ലെന്നല്ല, വിള്ളൽ വരും. പ്രാർത്ഥനാ ജീവിതമാണ് നമുക്ക് ഏറ്റവും നമുക്ക് കൊണ്ടുപോകും, ഞാൻ ചെയ്യും എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എന്തുവാ, നമ്മളെ പുറകോട്ട് പിടിച്ച് അതുപോലെ വലിക്കുന്ന അന്ധകാര ശക്തികൾ വലയം ചെയ്തിരിക്കുന്ന ഈ ലോകത്ത് നമ്മൾ പാർക്കുമ്പോൾ, നമ്മളെ ഈ ജഡശരീരത്തിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെ നമുക്ക് ശക്തമായിട്ട് മുൻപോട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നത് അത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ സഹായം കൂടെ മാത്രമേ കഴിയത്തുള്ളൂ. നമ്മൾ പലപ്പോഴും ചിന്തിക്കും, ഒരു ദിവസം ശക്തമായി പ്രാർത്ഥിച്ചു എന്നാൽ അടുത്ത ദിവസം നമുക്കൊരല്പം പോലും പ്രാർത്ഥിക്കാൻ കഴിയാത്ത വണ്ണം നമ്മുടെ അതുപോലെ പിടിച്ച് പുറകോട്ട് പിടിച്ച് വലിക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ വസിക്കുന്നത്. അങ്ങനെ ഒരു ഭൂമിയിലാണ് നമ്മൾ വസിക്കുന്നത്. അങ്ങനെ നമ്മൾ പാർക്കുമ്പോൾ നമ്മൾ ഓരോ ദിവസവും നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം, കർത്താവേ എന്റെ പ്രാർത്ഥന ജീവിതം കുറഞ്ഞു കുറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ, അത് ഞാൻ അത് അറിയാതെ പോകുന്നുണ്ടെങ്കിൽ എന്നെ അതൊന്ന് അറിയിക്കണമേ എന്ന് നമ്മൾ നിത്യം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. കർത്താവിന്റെ സന്നിധിയിൽ നിന്നും നമ്മൾ അല്പമെങ്കിലും അകലുന്നുണ്ടെങ്കിൽ അരക്കച്ച പറ്റിച്ചേർന്നിരിക്കുന്നത് പോലെ തമ്പുരാനോട് നമ്മൾ പറ്റിച്ചേർന്നിരിക്കണമെന്നാണ് തമ്പുരാൻ നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഓരോ ദിവസവും നമ്മൾ ആ ഒരു ഹൃദയത്തിലെ അതിയായ വാഞ്ചയോടുകൂടെ തന്നെ നമ്മൾ ദൈവവുമായുള്ള ബന്ധത്തിൽ ആഴത്തിൽ പറ്റിച്ചേർന്നിരിക്കണമെന്ന് കർത്താപ്പച്ചൻ നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുക. എന്നാൽ നമ്മൾ അതിൽ നിന്നും അല്പാൽപമായി നമ്മൾക്ക് നമ്മൾ അപേക്ഷിച്ചത്, നമ്മൾ പ്രാർത്ഥിച്ചത്, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചത് നമ്മുടെ കയ്യിലോട്ട് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ അല്പാൽപം നമ്മൾ പോലും അറിയാതെ നമ്മൾ അകന്നു പോകും. നമ്മുടെ പ്രാർത്ഥനയുടെ സീരിയസ്നെസ് എല്ലാം കുറഞ്ഞു പോകും. നമ്മൾ വചനം വായിക്കുന്നതിന്റെ തന്നെ ദൈർഘ്യം കുറഞ്ഞു പോകും. നമ്മൾ ദൈവവുമായി നമ്മൾ അല്പം അല്പാൽപമായിട്ട് നമ്മൾ അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കും. എന്നാൽ ഓരോ ദിവസവും നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന, നമ്മൾ കർത്താവേ ഞാൻ അങ്ങയുടെ സന്നിധിയിൽ നിന്നും അല്പമെങ്കിലും അകലുന്നുണ്ടെങ്കിൽ അത് എന്നെ ഒന്ന് അറിയിക്കണമേ. ഞാൻ എപ്പോഴും കർത്താപ്പച്ചനോട് പ്രാർത്ഥിക്കുന്ന കാര്യമാണ്, കർത്താവേ അങ്ങയുടെ സന്നിധിയിൽ നിന്നും അകന്നകന്ന് പോകുന്നുണ്ടെങ്കിൽ അത് എന്നെ ഒന്ന് അറിയിക്കണമേ. കർത്താവേ വീണ്ടും ഒന്ന് തിരിച്ചു കയറുവാൻ, തിരിച്ചു ഒരു ചുവട് നമ്മൾ മുൻപോട്ട് വെച്ചത്, ഒരു ചുവട് പുറകോട്ട് പോയാൽ പിന്നീട് നമ്മള് എത്രമാത്രം നമ്മൾ ഒരു ചുവടൊന്ന് വെക്കുവാൻ വേണ്ടി നമ്മൾ എത്രമാത്രം നമ്മൾ ദൈവസന്നിധിയിൽ കരഞ്ഞാൽ ഒക്കും നമ്മളെ ദൈവം നിർത്തിയിരിക്കുന്ന ആ ഒരു ആത്മാവിന്റെ ആ ഒരു ലെവലിൽ നിന്നും നമ്മൾ ഒരു ചുവട്ടടി പിറകോട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് കയറി വരണമെങ്കിൽ നമ്മുടെ സ്വന്തം ശക്തിയാൽ നമുക്ക് കഴിയത്തില്ല. നമ്മൾ പിന്നെ നമ്മൾ ദൈവസന്നിധിയിൽ നെടുമ്പാട് വീണ് കരഞ്ഞ് ആ തമ്പുരാന്റെ സന്നിധിയിൽ നിന്ന് മാത്രമേ ആത്മാവിന്റെ ആ ഒരു സഹായം കൂടാതെ നമുക്ക് ഒരിക്കലും കയറി വരാൻ കഴിയത്തില്ല. നമ്മൾ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന ഒരു കാര്യമായത്. അതുപോലെ തന്നെ സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ തിരികെ ദൈവസന്നിധിയിലേക്ക് വീണ്ടും വീണ്ടും ചുവട് വെച്ച് കയറാൻ സഹായിച്ചു. അങ്ങനെ പ്രാർത്ഥിക്കാൻ അറിയത്തില്ല. സത്യം പറഞ്ഞാൽ ദൈവസന്നിധിയിൽ എങ്ങനെ പ്രാർത്ഥിക്കേണ്ടതെന്ന് അറിയത്തില്ല. ഇന്നും എനിക്കറിയത്തില്ല. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ആര് പറഞ്ഞാലും അതിനു മുമ്പ് ഞാൻ ഹൃദയത്തിൽ ചിന്തിക്കും, കർത്താവെ പ്രാർത്ഥിക്കാൻ എന്താ പ്രാർത്ഥിക്കേണ്ടത്, എങ്ങനെ പ്രാർത്ഥിക്കേണ്ടത്. കാരണം
ദൈവസന്നിധിയിൽ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് അറിയത്തില്ല. അതിന് ഒരു ഒരു നമ്മുടെ മാനുഷിക ബുദ്ധിയിൽ നമ്മൾ പ്രാർത്ഥിക്കാൻ പാടില്ലല്ലോ. അപ്പൊ ദൈവസന്നിധിയിൽ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് ഇന്നും എനിക്കറിയത്തില്ല. എന്നാൽ എന്റെ ഹൃദയത്തിനകത്തുള്ളത് ദൈവസന്നിധിയിൽ പകർന്ന് പ്രാർത്ഥിക്കാൻ ദൈവം അല്പാൽപമായി ഞങ്ങളെ സഹായിച്ചു. അങ്ങനെ കുടുംബമായി ഞങ്ങള് കണ്ണുനീരോടുകൂടി നിലവിളിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ തമ്പുരാന്റെ കരുണ കൊണ്ട് ഞങ്ങള് അച്ചച്ചൻ അവിടെ ഹോസ്പിറ്റലിൽ പോലും അങ്ങനെ പോകാൻ തയ്യാറാകത്തില്ലായിരുന്നു. കാരണം ഹോസ്പിറ്റലുകളിലൊക്കെ ഞങ്ങൾ ഒരുപാട് പോയി, എന്നിട്ടൊന്നും വ്യത്യാസമൊന്നും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പൊ പിന്നെ ഇനിയും പോകണ്ട എന്നുള്ള ഒരു ചിന്തയിൽ അങ്ങനെ ഹോസ്പിറ്റലുകളിലൊന്നും പോകാതെ ഇരിക്കുമായിരുന്നു. അപ്പൊ ഞാൻ വീട്ടിലാണെങ്കിലും മാതാപിതാക്കൾ വിഷമിക്കുമല്ലോ എന്ന് ഓർത്ത് വീട്ടിലോട്ടും ഒരു പരിധിക്ക് അപ്പുറത്തോട്ട് എനിക്ക് അച്ഛന് സുഖമില്ല എന്ന് പറയാനും എനിക്കൊരു ഭയമായിരുന്നു. കാരണം അവർ പ്രായമായിരിക്കുന്നവർക്ക് അവർക്കതൊരു ബുദ്ധിമുട്ടാവും. അവർ അവർ എങ്ങനെ അതിനോട് പ്രതികരിക്കുക? അവര് അതുകൊണ്ട് വീട്ടിലോട്ടും പറയുവാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ സ്വർഗത്തിലെ ദൈവം ദൈവത്തിന്റെ തക്ക സമയമായപ്പോ ഞങ്ങളെ ട്രീറ്റ്മെന്റിന് വേണ്ടി നാട്ടിലോട്ട് കയറി വരുവാൻ കർത്താപ്പച്ചൻ ഞങ്ങളെ സഹായിച്ചു. ഞങ്ങൾ നാട്ടിലോട്ട് കയറി വരുന്ന സമയത്ത് ഞങ്ങള് ഫ്ലൈറ്റിൽ ഇരുന്ന് പോലും ഞങ്ങൾ ഇത് പറഞ്ഞു, നമ്മളെ ബെന്തിക്കോസിലാക്കാൻ വേണ്ടിട്ട് ഇവരിങ്ങനെ കൂടെ കൂടെ നമ്മുടെ വീട്ടിലൊക്കെ വരുന്നത്. അങ്ങനെ പറഞ്ഞ് ഞങ്ങളെ സ്വർഗത്തിലെ ദൈവം 49-ാമത്തെ ദിവസം പൂർണ്ണ മനസ്സോടെ പൂർണ്ണ സന്തോഷത്തോടെ സമാധാനത്തോടെ ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ച് ദൈവമക്കളായി തീരുവാൻ ഞങ്ങളെ ഇടയാക്കി. ഞങ്ങളെ മാത്രമല്ല, ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ പപ്പായും അമ്മയും ഞങ്ങള് നാലുപേരും ഒരുമിച്ച് ദൈവകൽപ്പന അനുസരിച്ച് ദൈവമക്കളായി തീരുവാൻ സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ ഇടയാക്കി. ഞങ്ങൾ നാട്ടിൽ വന്നു കഴിഞ്ഞ് ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് സ്നാനം എടുക്കാനുള്ള ഡേറ്റ് ദൈവസഭയിൽ നിന്നും തീരുമാനിച്ചെങ്കിലും ഞങ്ങൾക്ക് ആ ദിവസം ഒന്നുകൂടെ അടുത്തടുത്ത് വരണമെന്നുള്ള ഒരു വലിയ കൊതിയോടെ ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. അപ്പൊ ഇത്ര ചെറിയ സമയം കൊണ്ട് എങ്ങനെ ഈ മാറ്റം ഒരു മനുഷ്യനിൽ സംഭവിക്കുമെന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് പോലും അത് അതിശയമാണ്. കാരണം വരുന്ന സമയത്ത് പോലും സ്വപ്നത്തിൽ പോലും അക്സെപ്റ്റ് ചെയ്യാത്തൊരു കാര്യം, സ്വർഗത്തിലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്, നമ്മുടെ ഹൃദയങ്ങളെ വിവേചിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഭാവിയെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ അധികമായി പ്ലാനുകളും പദ്ധതികളും ഇട്ട് നമ്മളെ കുറിച്ച് കരുതുന്ന ആ തമ്പുരാൻ തക്ക സമയമാകുമ്പോൾ നമ്മുടെ ഹൃദയത്തോട് സംസാരിക്കും. എന്നാൽ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നമ്മുടെ ഹൃദയത്തോട് നമ്മൾ വന്ന് സംസാരിക്കുന്ന ആ ദൈവത്തിന്റെ ആത്മാവിനോട് നമ്മൾ റെസ്പോണ്ട് ചെയ്യുവാൻ തയ്യാറായാൽ ആ തമ്പുരാൻ നമ്മളെ തക്ക സമയത്ത് നമ്മളെ വിടുവിച്ച് പുറത്തു കൊണ്ടുവരുന്ന ഒരു ദൈവമാ. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് എല്ലാ കാലത്തും നമ്മളോട് ബാധിക്കത്തില്ല, നമുക്ക് എല്ലാ കാലത്തും നമുക്ക് അവസരങ്ങൾ ലഭിക്കത്തില്ല. പലപ്പോഴും നമ്മൾ കയറി വന്നിട്ടും വീണ്ടും നമ്മൾ അത്ര ഇൻട്രസ്റ്റ് കൊടുക്കാതെ ദൈവവുമായുള്ള ബന്ധത്തിൽ നമ്മൾ പിറകോട്ട് അയഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ പറയും, കർത്താവേ നമ്മൾ അടുത്തു വരുന്നെന്ന് പറയുമ്പോഴും നമ്മൾ ദൂരെയാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മളെ അറിയുന്ന ആ സ്വർഗത്തിലെ ദൈവം, നമ്മുടെ ഹൃദയത്തെ അറിയുന്ന ദൈവം എല്ലായ്പ്പോഴും നമുക്ക് അവസരം തന്നുകൊള്ളണമെന്നില്ല. എന്നാൽ ദൈവം നമ്മുടെ ഹൃദയത്തോട് സംസാരിക്കുമ്പോൾ, ദൈവം മകനെ മകളെ എന്ന് വിളിച്ച് നമ്മളെ തമ്പുരാനോട് അടുപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ അത് തിരിച്ചറിഞ്ഞ് നമ്മൾ റെസ്പോണ്ട് ചെയ്താൽ ആ സ്വർഗത്തിലെ ദൈവം നമ്മളെ വീണ്ടെടുത്ത് വിടുവിക്കും. ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ ഞങ്ങൾ രക്ഷയുടെ സന്തോഷം അനുഭവിക്കുവാൻ ദൈവം ഞങ്ങളെ ഇടയാക്കി. എന്നാൽ ഞങ്ങൾക്ക് അന്നേരം തലമുറകളില്ലാതെ ഞങ്ങൾ ഭാരപ്പെടുന്നുണ്ടായിരുന്നു. എന്നാൽ ദൈവസന്നിധിയിൽ വന്നു കഴിഞ്ഞപ്പോൾ സ്വർഗത്തിലെ ദൈവത്തിന്റെ ആ വലിയ സമാധാനം കൊണ്ട് ഞങ്ങളുടെ ഭവനം നിറഞ്ഞു. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ മാതാപിതാക്കളെല്ലാം ഒരു കുഞ്ഞിനായിട്ട് അവരെല്ലാം ഒരുപാട് ആഗ്രഹിക്കുകയും വിഷമിക്കുകയും എല്ലാം ചെയ്തു. എന്നാൽ ഞങ്ങള് സ്നാനം കഴിഞ്ഞു, ഞങ്ങൾ തിരികെ ദുബായിലോട്ട് പോയി. ഞങ്ങൾക്ക് അവിടെ നല്ല കൂട്ടുകാരെ കിട്ടി. നല്ല കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ആത്മീയമായി സ്വർഗം ഞങ്ങൾക്ക് വേണ്ടി കരുതി വെച്ച കുറച്ച് സുഹൃത്തുക്കളായിരുന്നു അവര്. ആ നല്ല സുഹൃത്തുക്കൾ ഇന്നും അവര് ഞങ്ങളോട് കൂടെ തന്നെ ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ദൈവം ഒരുക്കി വെച്ചിരിക്കുന്നു. ആ സമയങ്ങൾ ഇപ്പോഴും ഞങ്ങൾ കൊതിയോടെ ഓർക്കാറുണ്ട്. കാരണം ആ ഒരു പ്രാർത്ഥനയുടെ സപ്പോർട്ട് അത്ര വലുതായിരുന്നു. ദൈവസഭയുടെ പ്രാർത്ഥന അത് വളരെ വിലയേറിയതാണെന്ന് നമ്മൾ പറയുകയും നമ്മൾ വായിക്കുകയും ചെയ്യുന്നു. അത് നമ്മളെല്ലാം ജീവിതത്തിൽ അത് അനുഭവിച്ചറിയുകയും ചെയ്യുന്ന കാര്യമായിരുന്നു. സഭയായി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു സഭ ഞങ്ങൾക്ക് ദൈവം തന്നു. അതുവരെ ഇല്ലാത്ത ഒരു പ്രത്യേകതയായിരുന്നു അത്. അതുവരെ നമുക്കറിയാം നമ്മള് ഓർത്തഡോക്സ് ബാക്ക്ഗ്രൗണ്ടിൽ എല്ലാവരും പല രീതിയിലുള്ള ബാക്ക്ഗ്രൗണ്ടിലായിരിക്കുമല്ലോ, കാത്തലിക് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നെല്ലാം വിശ്വാസത്തിൽ വന്നവരായിരിക്കും. നമുക്കറിയാം നമുക്ക് വേണ്ടി ചർച്ചുകാരും പ്രാർത്ഥിക്കത്തില്ല, നമുക്കൊരു കൈത്താങ്ങ് തരാൻ നമുക്കാരുമില്ല. എന്നാൽ ദൈവം നമുക്ക് വേണ്ടി കരുതി വെക്കുന്ന ദൈവസഭ അത് ദൈവത്തിന്റെ തന്നെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നതാകയാൽ നമുക്ക് അവിടെ നിന്നും നമുക്ക് വേണ്ടുന്ന എല്ലാ കരുതലുകളും സ്വർഗത്തിലെ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വെക്കുന്ന ഇടമാ. ഞങ്ങൾക്ക് വലിയ ഒരു സംരക്ഷണം തന്നെ ആയിരുന്നു. ഞങ്ങൾ തിരികെ ചെന്ന് കയറിയ ഞങ്ങളുടെ ദൈവസഭ ആ സഭയിൽ ഞങ്ങൾക്ക് വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. അനേകരുടെ പ്രാർത്ഥനകളുടെ ഫലമായിട്ട് സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് ഒരു പെൺപൈതലിനെ ദാനമായിട്ട് തന്നു. അത് ആ സമയങ്ങളിലെല്ലാം വലിയ കോംപ്ലിക്കേഷനുകളും എല്ലാം
ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും അനർത്ഥങ്ങളൊന്നും വ്യസനഹേതുവായി തീരുവാൻ ഇടയാക്കാതെ തക്ക സമയത്ത് നാട്ടിൽ കടന്നു വരുവാനും എല്ലാ കാര്യവും അനുഗ്രഹമായിട്ട് നടക്കുവാനും സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ സഹായിച്ചു. ഇന്ന് ഞങ്ങൾക്ക് 3 കുഞ്ഞുങ്ങളെ സ്വർഗത്തിലെ അപ്പച്ചൻ ദാനമായി തന്നിട്ടുണ്ട്. 2 മോന്, 3 മോള്. 3 കുഞ്ഞുങ്ങളെ സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് ദാനമായിട്ട് തന്നു. അങ്ങനെ ദുബായിയുടെ പ്രദേശത്ത് ഞങ്ങൾ വീണ്ടും തിരികെ ചെന്നു. അവിടുത്തെ പ്രാർത്ഥനയും സപ്പോർട്ടും അത് ഞങ്ങളെ ഒരുപാട് ചേഞ്ച് ചെയ്തു. അവരുടെ വചനത്തിൽ നിന്നും നിരന്തരം കേൾക്കാൻ ദൈവം ഞങ്ങളെ ഇടയാക്കി. ഞങ്ങളുടെ ദൈവസഭയിലെ പ്രാർത്ഥന കഴിഞ്ഞാൽ എല്ലാ വെള്ളിയാഴ്ചകളിലും ഞങ്ങൾ സമയം വെള്ളിയാഴ്ചയാവാൻ നോക്കി നിൽക്കുമായിരുന്നു ആരാധനയ്ക്ക് പോവാൻ. ആരാധന കഴിഞ്ഞ് ഞങ്ങളുടെ സുഹൃത്തുക്കൾ എല്ലാവരും കൂടെ ചേർന്ന് ദൈവസന്നിധിയില് മണിക്കൂറുകൾ ഇരുന്നുള്ള പ്രാർത്ഥനകളായിരുന്നു. രാവും പകലും രാത്രി മുഴുവനും ജോലി കഴിഞ്ഞ് എല്ലാവരും ഓരോരോ ഭവനങ്ങളിൽ കൂടും. അങ്ങനെ ഞങ്ങളുടെ ഭവനങ്ങളിലും വരും. ഞങ്ങൾ അങ്ങനെ രാത്രി മുഴുവനും പ്രാർത്ഥനയായിരുന്നു. അത് കഴിഞ്ഞ് പകലും ഇതുപോലെ അവധിയുള്ള സമയങ്ങളാവാൻ നോക്കി നിൽക്കുമായിരുന്നു. അങ്ങനെ ഒരു നല്ല ഒരു പ്രാർത്ഥനാ അന്തരീക്ഷത്തിൽ ഞങ്ങൾക്ക് ഒരു ദൈവരാജ്യത്തിൽ പിഞ്ചു കുഞ്ഞായിട്ട് ജനിക്കുമ്പോൾ നമുക്ക് ചുവട് വെക്കുവാൻ ഒരു നല്ല ഇടം അത് ദൈവം ഒരുക്കി തരുന്നത് തന്നെ വലിയ ഒരു ഭാഗ്യമാണെന്ന് ഞങ്ങൾ പിന്നീട് മനസ്സിലാക്കി. കാരണം അനേകർക്ക് അത് ലഭിക്കാത്ത സാഹചര്യങ്ങൾ ഉണ്ടെന്ന് ഞങ്ങൾ പിന്നീട് തിരിച്ചറിഞ്ഞു. ദൈവത്തിന്റെ വലിയ സ്നേഹത്തിൽ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു കർത്താവപ്പച്ചൻ. അങ്ങനെ ഞങ്ങളെ അനുഗ്രഹമായിട്ട് ഞങ്ങളെ നടത്തി. ഞങ്ങൾക്ക് ഒരു പ്രയാസമോ ബുദ്ധിമുട്ടോ ഇല്ല. ഞങ്ങൾക്ക് തലമുറകളെ തന്നു, എല്ലാം സന്തോഷം. അനുഗ്രഹമായിട്ട് നടക്കുമ്പോൾ അങ്ങനെ അച്ചാച്ചന്റെ കമ്പനിയിൽ ജോലിയുള്ള ബന്ധത്തിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ടാകാൻ തുടങ്ങി. അനേകർ അവിടുത്തെ പ്രാർത്ഥനയുടെ ഫലമായി തന്നെ അവിടെ വീണ്ടും ഞങ്ങളുടെ സമയങ്ങളും എല്ലാം ദൈവം ഞങ്ങൾക്ക് ദൈർഘ്യമാക്കി തന്നു. എന്നാൽ അവിടെ വലിയ ബുദ്ധിമുട്ടുകളും പോരുകളും എല്ലാം ഉണ്ടായപ്പോൾ അതിന്റെ മധ്യത്തിൽ പിടിച്ചു നിൽക്കുവാൻ പ്രാർത്ഥനയിൽ വീണ്ടും ഒരു അയവ് വരുന്നു എന്ന് കണ്ടപ്പോൾ ഒരല്പം കർത്താവപ്പച്ചനും നമ്മുടെ ജീവിതത്തിലെ അയവ് വീണ്ടും വിളിക്കുവാൻ തമ്പുരാനിലേക്ക് തിരിയുവാൻ വേണ്ടി വീണ്ടും അവസരങ്ങളെ ഇട്ടു തരുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മൾ പലപ്പോഴും ചിന്തിക്കും ഒരു പ്രയാസം കയറി വരുമ്പോൾ എന്റെ സ്വർഗത്തിലെ ദൈവമേ ഞാൻ എത്ര പ്രാർത്ഥിച്ചിട്ടും എന്തുവാ, എനിക്കൊരു വ്യത്യാസമില്ലല്ലോ, ഇത് ഞാൻ പ്രാർത്ഥിച്ചു പ്രാപിച്ചു, ഇതെനിക്ക് വീണ്ടും എന്തുകൊണ്ട് എന്റെ അവസ്ഥയ്ക്ക് ഒരു പൂർണ്ണ പരിഹാരം കാണുന്നില്ലല്ലോ. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ഒരു കാര്യം കൂടെ ചിന്തിക്കേണ്ടതാണ്, നമ്മളെ ഒന്ന് ഉണർത്താൻ വേണ്ടി കൂടിയല്ലേ, നമുക്കൊരു വ്യത്യാസം വരാൻ വേണ്ടി കൂടിയല്ലേ, നമ്മുടെ ആഗ്രഹത്തിലും നമ്മുടെ ചിന്തയിലും നമ്മളിൽ ചില വ്യത്യാസങ്ങൾ വരുവാനുള്ളത് കൊണ്ടല്ലേ ഇതെല്ലാം വന്നിരിക്കുന്നത് എന്ന് നമ്മൾ അതൊന്ന് തിരിച്ചറിയാൻ നമ്മൾ സാധിക്കുകയാണെങ്കിൽ, ആ ഒരു തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായി കഴിഞ്ഞാല് നമുക്കൊരു സാഹചര്യങ്ങൾ ഒരു നെഗറ്റീവായ ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമുക്കതിനെ ഓവർകം ചെയ്യുവാനുള്ള ബലം സ്വർഗത്തിലെ ദൈവം നമുക്ക് തരും. അതിനെ നമുക്ക് സന്തോഷമായിട്ട് മാറ്റാൻ സാധിക്കും. കാരണം ഞങ്ങളുടെ ആ ഒരു സമയങ്ങളിൽ അച്ചാച്ചന്റെ മാനേജറും എല്ലാം വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി, വലിയ പ്രയാസങ്ങളായിരുന്നു. അങ്ങനെ ഒരു സുപ്രഭാതത്തില് ഒട്ടും പ്രതീക്ഷിക്കാതെ ഇരുന്ന സമയത്ത് അച്ചാച്ചന് എന്റെ ജോലി നഷ്ടപ്പെട്ടു എന്നുള്ള ലെറ്റർ കിട്ടി. പക്ഷെ ദൈവത്തിന്റെ വലിയ കൃപയാല് ദൈവം ഞങ്ങൾക്ക് തന്ന ആ ഒരു പ്രാർത്ഥനാന്തരീക്ഷത്തില് ദൈവം തന്ന ആ ഒരു വലിയ സമാധാനത്തില് അത് ഞങ്ങളുടെ കയ്യിൽ ലഭിച്ചപ്പോ പോലും ഞങ്ങൾക്ക് അതൊരല്പം പോലും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. കാരണം ദൈവത്തിനൊരു ഉദ്ദേശമില്ലാതെ ഒന്നും സംഭവിക്കത്തില്ല. ദൈവനാമം മഹത്വം എടുക്കുവാൻ വേണ്ടി മാത്രമേ സകലതും കർത്താവ് ചെയ്യത്തുള്ളൂ എന്നുള്ള ആ ഒരു വലിയൊരു ഉറപ്പിലോട്ട് വരുവാൻ സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ സഹായിച്ചു. കർത്താവ് വേർതിരിച്ചിരിക്കുന്ന തന്റെ മക്കളെ വിളിച്ച് നിർണയപ്രകാരം വിളിക്കപ്പെട്ടിരിക്കുന്നവരുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് നന്മയ്ക്ക് വേണ്ടി മാത്രമേ സംഭവിക്കത്തുള്ളൂ. ഈ ഭൂമിയിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ അന്നേരത്തെ നമ്മുടെ സാഹചര്യം നോക്കുമ്പോൾ നമുക്കത് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ നിർണയപ്രകാരം വിളിക്കപ്പെട്ടിരിക്കുന്ന ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് 100% നന്മയ്ക്കായി മാത്രം തീർക്കുന്ന ഒരു ദൈവത്തെയാ നമ്മൾ വിളിക്കുന്നത്. നമ്മൾ സാധാരണ ഒരു ഭൂമ വിഗ്രഹത്തിന്റെ മുമ്പിൽ അല്ലല്ലോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമ്മൾ ജീവനുള്ള ദൈവത്തോടാണ് പ്രാർത്ഥിക്കുന്നതെന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ റിയലായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു അർത്ഥമുണ്ട്. നമ്മൾ എത്രത്തോളം ആ ദൈവത്തിന്റെ വലിപ്പം നമ്മൾ അറിയുന്നുണ്ട്. ആ ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്ന ഓരോ സാഹചര്യങ്ങളും അതെല്ലാം നമുക്കത് ആസ്വദിക്കാൻ തന്നെ സത്യത്തിൽ നമ്മുടെ ദൈവം ഇടയാക്കും. കാരണം ഈ ഒരു തിരിച്ചറിവ് നമ്മുടെ ഉള്ളിലോട്ട് അല്പം കയറിയാൽ മതി, ദൈവം നമ്മളെ ഒരു പ്രയാസത്തെ കൂടി കടത്തിവിടുമ്പോൾ നമ്മൾ ആ ഒരു സാഹചര്യങ്ങളെല്ലാം വലിയ സന്തോഷമായിട്ട് മാറാൻ ദൈവം നമ്മളെ ഇടയാക്കും. അച്ചാച്ചന്റെ ജോലി നഷ്ടപ്പെടുന്നതിന് മുൻപ് ദൈവം അങ്ങനെ കാണിച്ചു. ദൈവം ഒരു വിഷൻ ഇങ്ങനെ കാണിച്ചായിരുന്നു. ഒരു മരത്തിന്റെ തടികളെ കൂട്ടിക്കെട്ടിയ ഒരു ശവമഞ്ചത്തിനകത്ത് ഒരു ശവം കിടക്കുക. അങ്ങനെ കിടക്കുന്ന അതിനെ 4 മൂലക്കിൽ നിന്ന്
കത്തിക്കാനുള്ള വിറകും ചുമലിൽ വെച്ചുകൊണ്ട് നാലറവികള് ആ ശവമഞ്ചവും എടുത്തുകൊണ്ട് മരുഭൂമി കൂടെ നടന്നു പോകുന്നതായിട്ട് ഇങ്ങനെ കാണിച്ചു. ഇതെന്തായിരിക്കും ഈ സംഭവം എന്ന് അന്നേരം ഒന്നും മനസ്സിലായില്ല. എന്തായിരിക്കാം ഇത്, കർത്താവ് എന്തായിരിക്കാം ഇരുന്ന് സംസാരിക്കുന്നത്, എന്തായി വിഷയം. അതിനുശേഷം വീണ്ടും ഒരു മാസത്തിന് ശേഷമാണ് ജോലി നഷ്ടപ്പെടുന്നത്. ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ കർത്താപ്പച്ചൻ പറഞ്ഞു, ഇതുപോലെ ആയിരിക്കും ഇത് സംഭവിക്കുന്നത്, ഈ വിഷയത്തെ കുറിച്ചാണ് സംസാരിച്ചത്. സകല മനുഷ്യരും ഇനിയോ ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാകത്തില്ല എന്ന് വിധി എഴുതി കഴിഞ്ഞ് മനുഷ്യന്റെ കണ്ണിൽ ഇനിയൊരു മാറ്റം ഉണ്ടാകത്തില്ലെന്നും ഇനിയൊരു തിരിച്ചു വരവ് ഈ വിഷയത്തിൽ ഉണ്ടാകത്തില്ലെന്നും സകല മനുഷ്യരും വിധി എഴുതി കഴിയുമ്പോൾ ദൈവപ്രവൃത്തി വെളിപ്പെടും. കാരണം ആ വിഷയത്തിനകത്ത് ഇങ്ങനെ ദൈവം കാണിച്ചിരുന്നു, തോളിലിരിക്കുന്ന ഉണങ്ങിയ വിറക് കമ്പയില് പുതിയ നാമ്പുകള് പൊട്ടി അത് കിളിർത്തു വരുന്നതായിട്ട്. അത് അവസാനിക്കത്തില്ല, അത് ദഹിപ്പിക്കുവാൻ കൊണ്ടുപോകാനുള്ളതാണെങ്കിലും അത് പാതി വെച്ച് അതിനകത്തുനിന്ന് ജീവൻ വ്യാപരിക്കും. എല്ലാം അവസാനിച്ചെന്ന് വിധി പറഞ്ഞാലും അതിനകത്ത് ദൈവത്തിന്റെ സാന്നിധ്യം വ്യാപരിക്കും, ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടും. എന്നാൽ സകല മനുഷ്യരും കൂടെ നിൽക്കുന്നവർ പോലും അത് നെഗറ്റീവായിട്ട് പറയുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് തമ്പുരാൻ ഇടപെട്ടു. അന്ന് മുതല് ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് തന്നെ കഴിയുവാൻ സ്വർഗത്തിലെ അപ്പൻ ഞങ്ങളെ ഇടയാക്കി. ഞങ്ങളെ അറിയാവുന്നവരെല്ലാം പറയുമായിരുന്നു, മാസങ്ങൾ ഓരോ മാസങ്ങൾ നീണ്ടു നീണ്ടു പോയി. ഞങ്ങൾ കുഞ്ഞുങ്ങളുമായിട്ട് രണ്ടാമത്തെ മോന് ഒരു മാസം ആയത്, രണ്ടു മാസമായത് ഏപ്രിൽ മാസം 23-ാം തീയതി ആയിരുന്നു ജോലി പോകുന്നത്. അപ്പൊ മോന് ഡിസംബറിലുണ്ടായി. അപ്പൊ അത്ര കുഞ്ഞു കൈക്കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾ അവിടെ കഴിയുക. അപ്പൊ എല്ലാവരും പറഞ്ഞു നാട്ടിലോട്ട് കയറി പോയി, എന്തിനു വേണ്ടിയാണ് നിങ്ങൾ പിന്നെ ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പൊ സകല മനുഷ്യരും പറഞ്ഞു ഞങ്ങൾ നാട്ടിലോട്ട് ഇപ്പൊ എല്ലാം ഉപേക്ഷിച്ച് കയറി പോകും, വ്യത്യാസം ഉണ്ടാകത്തില്ല. കാരണം എല്ലാ അനേകരുടെ ജോലി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാ. ഈ സമയത്ത് ഇനി ഒരു ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാ. എന്നാൽ ദൈവമക്കള് പോലും ദൈവദാസന്മാര് പോലും പറഞ്ഞു ഇനി ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റം ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞു. ഇത് പറയുന്നത് വരെ സത്യത്തിൽ ഞങ്ങളും കാത്തിരിക്കുകയായിരുന്നു. കാരണം ദൈവം പറഞ്ഞിട്ടുണ്ട് എല്ലാ മനുഷ്യരും പറയും, എല്ലാ മനുഷ്യരും നെഗറ്റീവായി പറഞ്ഞു കഴിഞ്ഞിട്ടേ ഞാൻ പ്രവർത്തിക്കത്തുള്ളൂ എന്ന് ആദ്യമേ നമുക്ക് അറിയിപ്പ് തന്നിട്ടുണ്ടെങ്കിൽ ആ ഒരൊറ്റ വാക്കെ മുറുകെ പിടിച്ച്, ആ ഒരൊറ്റ വെളിപ്പാടിൽ മുറുകെ പിടിച്ച് ഞങ്ങൾ കാത്തിരുന്നു. അങ്ങനെ 8.5 മാസക്കാലം ഞങ്ങൾ നോക്കിയിരുന്ന് സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ അത്ഭുതകരമായിട്ട് ആ കമ്പനിയിൽ തന്നെ അജാച്ചനെ തിരിച്ചുറപ്പിച്ചു. ദൈവത്തിന്റെ പ്രവൃത്തി പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന വഴികളിലൂടെ ആയിരിക്കത്തില്ല. നമ്മൾ എത്രത്തോളം നമ്മൾ വിശ്വാസത്തോടെ കാത്തിരിക്കുന്നുണ്ട്, നമ്മൾ എത്രത്തോളം നമ്മൾ പരാതി പറഞ്ഞുകൊണ്ടാണോ, അതോ നമ്മൾ പരാതി പറയാതെ ഇരിക്കാൻ നമുക്ക് പറ്റത്തില്ല. നോർമലി നമ്മൾ സാധാരണ മനുഷ്യരാ, നമ്മൾ ജഡത്തിൽ വസിക്കുന്ന മനുഷ്യരാ, നമുക്ക് കുറവുകളുണ്ട്. എന്നാൽ നമ്മൾ ഇസ്രായേൽ ജനത്തെ പോലെ പിറുപിറുക്കുമോ എന്ന് നമ്മളെ കുറിച്ച് അപ്പച്ചൻ എപ്പോഴും നോക്കുന്ന ഒരു അപ്പച്ചനാണ് നമ്മുടെ അപ്പൻ. എപ്പോഴും നോക്കും ഞാൻ എന്തെല്ലാം ചെയ്താലും ആ സമയം കഴിഞ്ഞു കഴിയുമ്പോൾ പിന്നത്തേത് തിരിഞ്ഞ് പിറുപിറുക്കുമോ എന്ന് നമ്മളെ നോക്കി നിൽക്കുന്ന ഒരു തമ്പുരാനുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിൽ ഈ സാഹചര്യം അനുവദിച്ചിട്ടും ഞങ്ങൾ കാത്തിരുന്ന് 8.5 മാസമായപ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി അത് ശക്തമായിട്ട് വെളിപ്പെട്ടു. ഞങ്ങളുടെ അച്ചാച്ചന് ജോലി ചെയ്തുകൊണ്ടിരുന്ന കമ്പനി വേറെ ഒരു കമ്പനി മേടിച്ച് ആ കമ്പനിയിൽ നാട്ടിൽ നിന്നും ഒരു പുതിയ ഒരു ഓഫീസറെ റിക്രൂട്ട് ചെയ്ത് അദ്ദേഹം അച്ചാച്ചനെ വീണ്ടും ജോലിക്ക് തിരിച്ചെടുത്ത് അങ്ങനെ വലിയ അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം അവിടെ ചെയ്തു. കാരണം അനേകർ കളിയാക്കുന്ന അനുഭവം ഉണ്ടായിരുന്നു. കാരണം എല്ലാവർക്കും അറിയാം ഓർത്തഡോക്സ് പാരമ്പര്യത്തിലായിരുന്നു. എന്നാൽ ഞങ്ങള് എല്ലാവരും പറഞ്ഞു അവര് കൈയടിക്കാൻ പോയി, അങ്ങനെ പോയി, ഇങ്ങനെ പോയി, അവരങ്ങ് എപ്പോഴും പ്രാർത്ഥനക്കാരാ, അങ്ങനെ എപ്പോഴും കളിയാക്കുന്ന ഒരു അനുഭവം ഉണ്ടായിരുന്നു. അച്ചാച്ചനാണേലും അവിടെ അവനെപ്പോഴും ഫാസ്റ്റിംഗില്ല, അങ്ങനെ നോർമൽ രീതിയില് ജാതികളുടെ ഇടയില് ദൈവസന്നിധിയിൽ വന്ന ഒരു പൈതലിന്റെ വിഷയത്തില് ദൈവത്തിന് ഇടപെടാതിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ വിശ്വാസത്തോടെ നമ്മൾ കാത്തിരിക്കുമ്പോൾ തമ്പുരാൻ ആ വിഷയത്തിന്റെ മേൽ പ്രവർത്തിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ദൈവം ഞങ്ങളെ തിരികെ അവിടെ ഉറപ്പിക്കുന്നതിന് വേണ്ടി അച്ചാച്ചന് വേണ്ടി നാട്ടിൽ നിന്നും ഒരു മനുഷ്യനെ റിക്രൂട്ട് ചെയ്തു. ഒരു അദ്ദേഹം പക്ഷെ ദൈവത്തെ അറിയാത്തൊരു മനുഷ്യൻ, ക്രിസ്ത്യാനി പേരുകൊണ്ട് ക്രിസ്ത്യാനിയാണെങ്കിലും ഒരു ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ, അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ഞങ്ങളെ തിരികെ അവിടെ ആ കുടുംബമായി ആ ദേശത്ത് ഉറപ്പിക്കാൻ വേണ്ടി ദൈവം അയച്ചു. അങ്ങനെ അച്ചാച്ചൻ തിരികെ ജോലിയിൽ ഡിസംബർ മാസം പിറ്റത്തെ ജനുവരി 1-ാം തീയതി ജോലിയിൽ ജോയിൻ ചെയ്യുകയും ആ ഡിസംബർ 31-ാം തീയതി അച്ചാച്ചനെ മനഃപൂർവമായി ഒരു കാരണവും ഇല്ലാതെ മനഃപൂർവമായി പറഞ്ഞുവിട്ട ആ മാനേജറെ 31-ാം തീയതി ടെർമിനേറ്റ് ചെയ്യുകയും പിറ്റെ തൊട്ടടുത്ത ദിവസത്തിലെ ആദ്യ വർക്കിംഗ് ഡേയിൽ അച്ചാച്ചൻ അവിടെ ജോയിൻ ചെയ്യുകയും ചെയ്തു. ദൈവത്തിന്റെ നാമത്തിൽ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ദൈവനാമം അവിടെ മഹത്വം എടുക്കുവാൻ ഇടയായി. ജാതികൾ പോലും പറഞ്ഞു
ഹലലൂയ, നീ വിളിക്കുന്ന ദൈവം ജീവനുള്ള ദൈവമാണെന്ന് ജാതികൾ പോലും പറയുവാൻ ഈ സംഭവം എല്ലാം ഇടയാക്കി. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് മുഴുവനും ഒരു ഒന്നുപോലും വെറുതെ കർത്താവപ്പച്ച നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കത്തില്ല. ഒന്നെങ്കിൽ നമ്മളെ പണിയാനായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസം വീണ്ടും വീണ്ടും ഉറയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കും, അതുമല്ലെങ്കിൽ നമ്മുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നവരുടെ മുൻപിൽ തന്റെ മഹത്വമുള്ള നാമത്തിന് ആ മഹത്വം അത് ജാതികൾ കാണുകയെ വെളിപ്പെട്ടു വരേണ്ടതിനായിരിക്കും. എങ്ങനെ എന്തെങ്കിലും ഒരു സംഭവത്തിന് വേണ്ടി അല്ലാതെ തന്റെ ഭക്തന്മാരുടെ ജീവിതത്തിൽ ഒരനർത്ഥം കയറി വരികയില്ല എന്ന് ഞാൻ വിശ്വസിക്കുക. കാരണം ഞങ്ങളുടെ ജീവിതത്തിന് കർത്താവപ്പച്ച ഞങ്ങളെ പഠിപ്പിച്ചത് അങ്ങനെ അങ്ങനെ ഞങ്ങളെ ദൈവം അനുഗ്രഹമാക്കി നടത്തി. ഞങ്ങളെ ഒന്നിനും ഒരു മുട്ടില്ലാതെ ആ എട്ടര മാസക്കാലം ജോലിയില്ലാതെ ഞങ്ങൾ അവിടെ കുടുംബമായിട്ടായിരുന്നു. ആ എട്ടര മാസക്കാലവും ഒന്നിനും ഒരു കുറവില്ലാതെ ജോലിയുള്ള സമയങ്ങളിൽ ഞങ്ങൾ കഴിഞ്ഞതിനേക്കാളും അല്ലെ ഒത്തിരി അധികം ഞങ്ങൾ ശ്രേഷ്ഠമായിട്ട് ഞങ്ങൾ ആ ദേശത്ത് താമസിച്ചു. ഞങ്ങളുടെ കൂട്ടുകാർ പോലും പറയുമായിരുന്നു ഞങ്ങൾക്ക് എന്താ ഒരു ചിന്തയില്ലേ, കാരണം അത്രമാത്രം സന്തോഷത്തോടെ ഞങ്ങൾ നടക്കുന്നു. ജോലിയില്ലാതെ കുടുംബമായിട്ട് ഒരു മരുഭൂമി കഴിയുന്ന കുടുംബം ഇത്ര സന്തോഷത്തോടുകൂടി എങ്ങനെ നടക്കുന്നു എന്ന് പറഞ്ഞ് ഞങ്ങളെ കളിയാക്കുന്നവര് പോലും ഉണ്ടായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ തക്ക സമയമായപ്പോൾ സ്വർഗത്തിലെ അപ്പച്ചന്റെ പ്രവൃത്തി ഞങ്ങളുടെ ജീവിതത്തിൽ ഇപ്രകാരം വെളിപ്പെടുവാനിടയായി തീർന്നു. ഇതിലെ ഏറ്റവും അത്ഭുതകരമായ മറ്റൊരു വിഷയം എന്ന് പറയുന്നത് അച്ചാച്ചനെ ടെർമിനേറ്റ് ചെയ്ത ആ മാനേജർക്ക് കൊടുക്കേണ്ട ഫൈനൽ സെറ്റിൽമെന്റ് അത് അച്ചാച്ചന്റെ തന്നെ കൈകൊണ്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ വെച്ചു കൊടുക്കാനിടയായി തീർന്നു. അതിലും വലിയൊരു വിഷയം സ്വർഗത്തിലെ അപ്പച്ചൻ ചെയ്തത് ജോലിയിൽ ജോയിൻ ചെയ്യുന്നതിന് മുൻപ് വീട്ടിലിരുന്ന് അച്ചാച്ചന് വേണ്ടി സ്വന്തം അദ്ദേഹത്തിന്റെ ഓൺ ലാംഗ്വേജിൽ അദ്ദേഹം തയ്യാറാക്കിയ ആ ടെർമിനേഷൻ ലെറ്റർ, അതേ ലെറ്റർ എടുത്ത് അതിനകത്ത് അദ്ദേഹത്തിന്റെ മാനേജറുടെ പേര് കട്ട് ചെയ്ത് മാറ്റി ആ സ്ഥാനത്ത് ആ അച്ചാച്ചന്റെ പേര് കട്ട് ചെയ്ത് മാറ്റി ആ സ്ഥാനത്ത് മാനേജറുടെ പേര് പേസ്റ്റ് ചെയ്ത് സെയിം ലെറ്റർ അത് അച്ചാച്ചനെ കൊണ്ട് തന്നെ സ്വർഗത്തിലെ ദൈവം പ്രിപ്പയർ ചെയ്യിപ്പിച്ചു. അത് ജോലി ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് പുതിയ മാനേജർ പറഞ്ഞു നീ ഒരു ടെർമിനേഷൻ ലെറ്റർ അടിക്കണം, അത് അടിക്കേണ്ടയാളുടെ പേര് ഇന്ന പേരാ. ഇതൊന്നും നമ്മുടെ ബുദ്ധിയിലോ ചിന്തയിലോ ഒന്നും പോകുന്ന കാര്യമല്ല. അങ്ങനെ അച്ചാച്ചന് തന്ന സെയിം ലെറ്റർ തന്നെ പേര് മാറ്റി അത് അച്ചാച്ചൻ തിരിച്ചത് അയച്ചു കൊടുക്കുകയായിരുന്നു. ആ ലെറ്റർ കൈ കിട്ടിയപ്പോൾ തന്നെ അദ്ദേഹത്തിന് അത് മനസ്സിലായി, ഇത് ഞാൻ അവന് വേണ്ടി ഒരുക്കിയ ലെറ്റർ ആയിരുന്നല്ലോ. നമ്മൾ വചനത്തിൽ നമ്മൾ വായിക്കുന്നു വാർദ്ധക്യായ്ക്ക് വേണ്ടി ശത്രു ഒരുക്കിയ കെണികളെ സ്വർഗത്തിലെ ദൈവം എപ്രകാരമാണ് അതിനെ എല്ലാം തിരിച്ചു വെച്ചതെന്ന് ദൈവത്തിന്റെ നാമം എപ്രകാരമാണ് മഹത്വം എടുത്തതെന്ന് നമുക്കറിയാം. മൊർദ്ദക്കായുടെ ജീവിതത്തിൽ അവമാനമേറ്റ സാഹചര്യം ഉണ്ടായിരുന്നു. ശത്രു കഴുമരം ഒരുക്കി വെച്ച സംഭവങ്ങളെല്ലാം നമുക്കറിയാം. ഇങ്ങനെ ശത്രു ഒരുക്കിയ കെണിയെ എന്നാൽ സ്വർഗത്തിലെ ദൈവം അത് തന്റെ ജനത്തിന് വേണ്ടി ദൈവം അതൊരു വലിയ പ്രവൃത്തിക്കായി ഉപയോഗിക്കുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ കാണുവാനിടയായി. വചനത്തിൽ നമ്മൾ വായിക്കുന്ന മൊർദ്ദക്കായ്ക്ക് വേണ്ടി ഒരുക്കിയ കെണിക്ക് ശത്രു അത് ആ അതേ തന്നെ അവൻ തൂങ്ങിയതുപോലെ ഹാമാനെ ദൈവം തൂങ്ങുവാൻ ഇടയാക്കിയതുപോലെ അതേ വചനം ഈ കാലഘട്ടത്തിലും ഞങ്ങളുടെ ജീവിതത്തിൽ സ്വർഗത്തിൽ അപ്പച്ചൻ നിറവേറുവാൻ ഇടയാക്കി തന്നു. നമ്മൾ പലപ്പോഴും ചിന്തിക്കും പല വിഷയങ്ങളും നമ്മുടെ മുമ്പിൽ വരുമ്പോൾ വചനത്തിനകത്ത് അങ്ങനെ വായിക്കുന്നുണ്ട്, വചനത്തിനകത്ത് അങ്ങനെ ഉണ്ട്. എന്നാൽ അത് വചനത്തിനകത്ത് മാത്രം ഇരിക്കുന്ന ഒരു വിഷയമല്ല. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ 2022 നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ഭവനത്തിൽ നമ്മുടെ ഓരോ വിഷയത്തിലും ഇതേ വിഷയത്തിലും ദൈവത്തിന് ഈ ഇത് റിഫ്ലക്ട് ചെയ്യിക്കുവാൻ കഴിയുമെന്ന് നമ്മൾ വിശ്വസിച്ചാൽ മാത്രം മതി. ഇത് വചനത്തിനകത്ത് നമുക്ക് വായിച്ചു വിടാനുള്ള ഒരു വിഷയമല്ല, ഇത് നമ്മുടെ ജീവിതത്തിൽ ഈ കാലഘട്ടത്തിൽ സംഭവിക്കുന്ന ഒരു വിഷയമാണ് എന്ന് അത് നമ്മുടെ ബുദ്ധിമണ്ഡലത്തിലല്ല നമ്മുടെ ആത്മമണ്ഡലത്തിൽ നമ്മൾ അത് വിശ്വസിക്കാനും അംഗീകരിക്കാനും തയ്യാറായാൽ നമുക്ക് വേണ്ടി വലിയവ ചെയ്യുന്ന ഒരു തമ്പുരാന്റെ പാദത്തിലാണ് നമ്മളായിരിക്കുന്നത്. രാത്രികാലം സ്വർഗം നമ്മളെ ഓരോരുത്തരെയും ഇത്രത്തോളം അനുഗ്രഹിച്ച് കൊണ്ടു നടത്തിയല്ലോ. ഞങ്ങളെ അങ്ങനെ ആ മരുഭൂമിയിലെ യാത്രയെ ദൈവം അനുഗ്രഹിച്ച് ഞങ്ങളെ കൊണ്ടു നടത്തി. അതിനുശേഷം വീണ്ടും പിറ്റേ വർഷം തന്നെ അച്ചാച്ചനെ റിക്രൂട്ട് ചെയ്തെടുത്ത ആ മാനേജറെ അദ്ദേഹത്തെ ആ കമ്പനി തന്നെ അവിടുന്ന് ടെർമിനേറ്റ് ചെയ്യാൻ ഇടയാക്കി തീർന്നു. പോകുന്ന സമയത്ത് അദ്ദേഹം അച്ചാച്ചനോട് പറഞ്ഞു, ഒരു ഡെവിളിനെ ഇങ്ങോട്ട് ദൈവം കൊണ്ടുവന്നത് നിന്നെ ഇവിടെ തിരികെ കയറ്റാൻ വേണ്ടിയിട്ടാണെന്ന്. അദ്ദേഹം തന്നെ അറിയാം അദ്ദേഹം ഒരു റഫായിട്ടുള്ള മനുഷ്യനാ, ദൈവത്തെ വിശ്വസിക്കാത്ത ഒരു മനുഷ്യനാ. എന്നിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞു, എന്നെ ഞാനൊരു ഡെവിളാ, എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് നിന്നെ ഇവിടെ തിരിച്ചു കയറ്റാൻ വേണ്ടി മാത്രമായിരുന്നു എന്ന്. അതുപോലെ നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുന്ന ഒരു ദൈവമാ നമ്മുടെ. ഇതൊന്നും ഞങ്ങളുടെ ബുദ്ധിയിൽ പോലും ഞങ്ങൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല എങ്ങനെ ഇത് സംഭവിക്കും.
ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എത്രയുണ്ടെങ്കിലും ഉവ ഉവ എന്ന് മാത്രമാ. അനേകം തവണ സ്വർഗത്തിലെ ദൈവം ഞങ്ങളോട് ആലോചന പറഞ്ഞിരുന്നു, ഈ കമ്പനിക്കകത്തെ സമയം തീർന്നിട്ടില്ല എന്ന് ഞങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ സമയത്തിന് മുൻപേ അനർത്ഥം സംഭവിച്ചെങ്കിലും ദൈവം അതിനെ എങ്ങനെ തിരിച്ചു കയറ്റുമെന്ന് ഞങ്ങളുടെ ബുദ്ധിയിൽ ഞങ്ങൾക്ക് ഒരിക്കലും അറിയത്തില്ലായിരുന്നു. എന്നാൽ ഒന്ന് മാത്രമേ ഞങ്ങൾ അറിഞ്ഞുള്ളൂ, തിരികെ കയറ്റും, തിരികെ കയറ്റുവാൻ ശക്തിയുള്ള ഒരു ദൈവമാ. ആ ദൈവത്തിന്റെ സന്നിധിയിൽ നന്ദിയോടെ ആയിരിക്കുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അതിനുശേഷം ഞങ്ങളെ വീണ്ടും ആ ദേശത്ത് അത്ഭുതകരമായി നടത്തി. ഞങ്ങൾക്ക് കർത്താപുച്ചൻ വീണ്ടും ഒരു കുഞ്ഞിനെ കൂടി ഞങ്ങൾക്ക് ദാനമായി തന്നു. ഞങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ നയിക്കുവാൻ സ്വർഗത്തിലെ അപ്പച്ചൻ ഞങ്ങളെ ഇടയാക്കി തീർത്തു. അതിനുശേഷവും വീണ്ടും ആ കമ്പനിയിൽ അനേകം പ്രോബ്ലംസ് എല്ലാം ഉണ്ടായിരുന്നു. അനേകരുടെ ജോലിയെല്ലാം നഷ്ടപ്പെട്ടു. അനേകർ അവിടെ നിന്ന് കുടുംബമായിട്ട് പലായനം ചെയ്യാനിടയായി തീർന്നു. അങ്ങനെ 2019 വീണ്ടും ജോലി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അന്നേരം ഞങ്ങളും 3 കുഞ്ഞുങ്ങളും ഞങ്ങൾ 2 പേരും അങ്ങനെ ഞങ്ങൾ 5 പേരായിട്ട് ആ ദേശത്ത് ഞങ്ങളുടെ ദൈവപ്രവർത്തിക്ക് വേണ്ടി കാത്തിരുന്നു. ദൈവം ഞങ്ങളോട് ആ രാജ്യത്ത് വെയിറ്റ് ചെയ്യാൻ നിൽക്കുവാൻ അനുവദിച്ച അത്രയും സമയങ്ങൾ അവിടെ നിർത്തണമേ എന്ന് ദൈവസന്നിധി ഞങ്ങൾ പ്രാർത്ഥിച്ചു. കാരണം ദൈവനാമം മഹത്വം എടുക്കുവാൻ വേണ്ടി ദൈവം എന്ത് ചെയ്യുമോ അതിനുവേണ്ടി ഞങ്ങൾ ദൈവസന്നിധി സമർപ്പിച്ച് ഞങ്ങൾ അവിടെ ആയിരുന്നു. അങ്ങനെ ഞങ്ങള് 14 മാസക്കാലം സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ അവിടെ അതിശയകരമായി ഞങ്ങളെ നടത്തി. 14 മാസക്കാലം ജോലിയില്ലാതെ വരുമാനമാർഗം പൂർണമായി അടഞ്ഞ് ഒരു ഗൾഫിന്റെ പ്രദേശത്ത് എങ്ങനെ ഒരു കുടുംബം കഴിയുമെന്ന് പലർക്കും അറിയാമല്ലോ. കാരണം പുറത്തുള്ള ഒരു ലൈഫ് നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുന്നതിനേക്കാളും വളരെ വ്യത്യസ്തമായ ഒരു ജീവിതം. അവിടെ പുറമേ നിന്ന് കാണുന്നതൊന്നും യാഥാർത്ഥ്യമല്ലാത്ത ഒരു ലോകം. അവിടെ കുടുംബമായി പാർക്കുവാൻ അത് 1 മാസം പോലും നമുക്ക് ജോലിയില്ലാതെ ആ രാജ്യത്ത് നമുക്ക് കഴിയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള സാഹചര്യത്തില് ദൈവം ഞങ്ങളെ 14 മാസക്കാലം ദുബായിയുടെ പ്രദേശത്ത് ഞങ്ങളെ താമസിപ്പിച്ചു. ഞങ്ങളോട് ഓരോ ദിവസവും സ്വർഗത്തിലെ അപ്പൻ ഞങ്ങളോട് സംസാരിച്ച് ഞങ്ങൾക്ക് വേണ്ടുന്ന സകല കാര്യങ്ങളും കർത്താപ്പച്ചൻ ഒരു ചെറിയ വിഷയം പോലും വിട്ടുപോകുവാനോ നഷ്ടമായി പോകുവാനോ ഇടവരാതെ എല്ലാ കാര്യവും സ്വർഗത്തിലെ അപ്പച്ചൻ ഞങ്ങൾക്ക് ചെയ്തു തന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം ഒന്നും മുടങ്ങിപ്പോകുവാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കിയില്ല. ഞങ്ങളുടെ അനേകർ പറഞ്ഞു പിള്ളേരുടെ പഠിത്തമുണ്ട്, എന്ത് ചെയ്യും, ഇനി ഈ തിരിച്ചു പോകുമല്ലാതെ ഇനി എന്തോ ചെയ്യാൻ പറ്റും, പിള്ളേരുടെ വിദ്യാഭ്യാസത്തിൽ ഗ്യാപ്പ് വീഴും, പ്രയാസങ്ങൾ ഉണ്ടാകും. എന്നാൽ ഒന്നിലും ഒരു പ്രയാസം ഉണ്ടാകാൻ എന്റെ ദൈവം അനുവദിച്ചില്ല. സ്കൂൾ ഫീസ് അടക്കേണ്ട സമയമാകുമ്പോഴെല്ലാം ഞങ്ങൾ വളരെയേറെ ഭാരപ്പെട്ട് കരഞ്ഞു, കർത്താവെ അങ്ങയുടെ ഹിതപ്രകാരം അങ്ങ് ഞങ്ങളെ നടത്തണം. ഇന്നും ഞങ്ങൾ ഈ ദേശത്തായിരിക്കുന്നെങ്കിൽ അങ്ങ് ഞങ്ങളെ നടത്തിയത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ നടക്കുന്നത്. അങ്ങനെയെങ്കിൽ ഞങ്ങളുടെ തലമുറകളുടെ വിദ്യാഭ്യാസം മുടങ്ങിപ്പോകുവാൻ അനുവദിക്കരുതെന്ന് ഞങ്ങൾ ദൈവസന്നിധി കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. അങ്ങനെ പലപ്പോഴും തക്ക സമയമാകുമ്പോൾ സ്വർഗം ഞങ്ങൾക്ക് വേണ്ടി കരങ്ങളെ നീട്ടുവാൻ ഇടയാക്കി. ഏലിയാവിനെ കാക്കയെ കൊണ്ട് പോഷിപ്പിച്ച ദൈവത്തെ, ദൂതന്മാരെ കൊണ്ട് പോഷിപ്പിച്ച ദൈവത്തെ നമ്മൾ വചനത്തിൽ വായിക്കുന്നുണ്ട്. ഞങ്ങൾ ഇപ്പോഴും പറയും ഏലിയാവിനെ കാക്കയെ കൊണ്ട് പോഷിപ്പിച്ചു എന്ന് നമ്മൾ വായിക്കുന്നത് പോലെയല്ല, ദൂതന്മാരെ അയച്ച് തന്നെയാണല്ലോ ദൈവം നമ്മളെ ഈ രാജ്യത്ത് നടത്തുന്നതെന്ന് ഞങ്ങൾ പറയുമായിരുന്നു. ഞങ്ങളുടെ ഓരോ കാര്യങ്ങളും ദൈവസന്നദ്ധയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ചോക്ലേറ്റ് ആണെങ്കിൽ പോലും ഞങ്ങൾ അവരോട് പറയും നിങ്ങൾ പ്രാർത്ഥിക്ക്, യേശുപ്പച്ചൻ അത് നിങ്ങൾക്ക് തരും. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങളെ ട്രെയിൻ ചെയ്ത് ദൈവം ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കൂടി ഈ ഒരു കർത്താവിന്റെ സാന്നിധ്യം അനുഭവിക്കാനും ഈ ഒരു ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാൽ പ്രാപിക്കാമെന്നും ദൈവം മറുപടി തരുന്ന ദൈവമാണെന്നും അത് തിരിച്ചറിയുവാനുള്ള ഒരവസ്ഥ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും ദൈവം ഇടയാക്കി. ഞങ്ങളുടെ മൂത്ത മോൾക്ക് 8 വയസ്സ് പ്രായം കഴിഞ്ഞു. ഇപ്പൊ അവൾക്ക് 9 വയസ്സ് തികയാൻ പോകുന്നതേയുള്ളൂ. പക്ഷെ ആ ചെറിയ പ്രായത്തില് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പറയും യേശുപ്പച്ചനോട് പ്രാർത്ഥിച്ചാൽ മതി, അവരുടെ എന്താഗ്രഹം ഉണ്ടെങ്കിലും ഞങ്ങൾ പറയും പപ്പായ്ക്ക് ജോലി നഷ്ടപ്പെട്ട കാര്യം മക്കൾക്ക് അറിയാമല്ലോ, നിങ്ങൾ യേശുപ്പച്ചനോട് പ്രാർത്ഥിക്ക, യേശുപ്പച്ചനോട് പ്രാർത്ഥിക്ക. ഏതൊരു വിഷയവും ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് പ്രാപിക്കണം എന്ന് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുവാനുള്ള അവസരം സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് തന്നു. ഇതൊന്നും ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഞങ്ങളും ഒന്നിനും ഒരു മുട്ടില്ലാതെ ഏറ്റവും അനുഗ്രഹമായി തന്നെ ഞങ്ങൾ നടന്നേനെ. എന്നാൽ ദൈവത്തിന്റെ വലിയ പ്രവൃത്തി ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് ചെറിയ കാര്യം പോലും ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് പ്രാപിക്കുവാൻ സ്വർഗത്തിലെ ദൈവം ഞങ്ങൾ ഇടയാക്കി, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇടയാക്കി. ഓരോ വിഷയത്തിലും ദൈവം പ്രവൃത്തി അയച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഇപ്പോഴും ഞങ്ങളുടെ വിഷയത്തിന് ദൈവസന്നിധിയിൽ ഞങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളുടെ ഇപ്പൊ ഈ സമയം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്തും ഞങ്ങളുടെ വരുമാന മാർഗങ്ങൾ അടഞ്ഞു തന്നെയാണ് ഇരിക്കുന്നത്, ഉറവ അടഞ്ഞു തന്നെയാണ് ഇരിക്കുന്നത്. എന്നാൽ യഹോവ ഞങ്ങൾക്ക് വേണ്ടി വലിയവ ചെയ്യും, യഹോവയുടെ കരം കുറുതായി പോയിട്ടില്ല എന്ന് ജീവിതത്തിൽ അനുഭവിച്ച ആ തമ്പുരാൻ വീണ്ടും ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം ചെയ്യുമെന്ന് തന്നെ ഞങ്ങൾ വിശ്വസിച്ച് ഞങ്ങൾ നോക്കിയിരിക്കുക. ഇന്നും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ കർത്താവപ്പച്ചൻ അവരെ പഠിപ്പിച്ചു, അവരുടെ ആവശ്യങ്ങൾ പ്രാർത്ഥിക്കുവാൻ അവരെ പഠിപ്പിച്ചു. മാതാപിതാക്കളുടെ അടുത്ത് ഏതെല്ലാം കാര്യങ്ങൾ എങ്ങനെ പറയണം, അപ്പൊ മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ സാമ്പത്തിക അവസ്ഥകൾ അറിഞ്ഞ് പെരുമാറണം. ഇതെല്ലാം ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സ്വർഗത്തിലെ അപ്പച്ചൻ പഠിപ്പിച്ചു. ഈ കുഞ്ഞു പ്രായത്തിലെ അവർക്ക് വേണ്ടുന്നതെല്ലാം പ്രാർത്ഥനയിലൂടെ നേടിയെടുക്കാൻ സ്വർഗത്തിലെ ദൈവം അവരെ സഹായിച്ചു. ഒന്നിന് ഒരു മുട്ടിലാറ് സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ നടത്തി. ഇപ്പൊ ഞങ്ങളുടെ ജോലി നഷ്ടപ്പെട്ടിട്ട് 3 വർഷത്തിലോട് ഞങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ജൂൺ മാസം, ജൂലൈ മാസം 11-ാം തീയതിയാകുമ്പോൾ 3 വർഷം തികയുന്ന ഒരു അവസ്ഥയിലോട്ട് വരും. എന്നാൽ യഹോവയുടെ കരം കുറുതായി പോയിട്ടില്ല, അവിടുന്ന് പ്രവർത്തിക്കുന്ന കരത്തെ മടക്കുവാൻ കഴിവുള്ളവൻ ആരെന്ന് നമ്മുടെ അപ്പന്റെ വചനത്തിൽ പറയുന്നു. തക്ക സമയത്ത് തന്റെ ഭക്തന്മാർക്ക് വേണ്ടി സകലതും നന്നായി ചെയ്യുന്ന ദൈവം അടിയങ്ങളുടെ ജീവിതത്തിലും വലിയ അത്ഭുതങ്ങളെ ചെയ്യും എന്ന് ഞങ്ങൾ അറിയുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന ജനം ഭാഗ്യമുള്ളതെന്ന് നമ്മുടെ വചനത്തിൽ നമ്മൾ വായിക്കുന്നു. ഈ ഒരു ഭാഗ്യം നമ്മുടെ ജീവിതത്തിൽ വരുന്നത് എപ്പോഴാ? നമ്മുടെ ചുറ്റും എല്ലാം നിറഞ്ഞു നിൽക്കുമ്പോൾ നമ്മൾ ഈ ഭാഗ്യം അനുഭവിക്കത്തില്ല ദൈവമക്കളെ. അത് 100% ഞങ്ങൾ അറിഞ്ഞതാ. നമുക്കൊരു കുറവില്ലെങ്കിൽ, നമ്മൾ ആ കുറവിനെ നമ്മൾ അനുഭവിക്കാത്ത ഒരവസ്ഥയിലാണെങ്കിൽ നമ്മൾ ഇത് അനുഭവിക്കത്തില്ല. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന ജനം ഭാഗ്യമുള്ളതെന്ന് തമ്പുരാന്റെ വചനത്തിൽ പറയുന്നെങ്കിൽ ഈ ഭാഗ്യം എങ്ങനെയാ വരുന്നത്? നമ്മൾ പൂർണ്ണമായും നമ്മുടെ അപ്പച്ചനെ ആശ്രയിക്കുമ്പോഴാ, അത് ഏത് വിഷയത്തിലും ആശ്രയിക്കുമ്പോഴാ, അത് എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, ഏത് നിലവാരത്തിലുള്ള വിഷയമായിക്കൊള്ളട്ടെ, എത്ര ആഴത്തിൽ പരിഹാരമില്ലെന്ന് വിധി എഴുതി വിഷയമായിക്കൊള്ളട്ടെ, യഹോവയിൽ ആശ്രയിക്കാൻ തയ്യാറാണോ? ഒരല്പം പോലും സ്വന്തം ബുദ്ധിയിൽ നമ്മൾ ഊന്നരുത്, നമ്മുടെ സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. അത് യഹോവ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല, നമ്മുടെ കർത്താവ് അതൊരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. നമ്മുടെ പിതാവ് ആഗ്രഹിക്കുന്നത് പൂർണമായും തന്നിൽ ആശ്രയിക്കുന്ന ഒരു ജനമുണ്ടോ, എന്നിലേക്ക് തിരിയുന്ന ജനമുണ്ടോ? യഹോവയിൽ ആശ്രയിക്കുന്ന ജനത്തെ കാണുവാൻ വേണ്ടി തമ്പുരാന്റെ കണ്ണുകൾ ഭൂമിയിലൊക്കെയും ഊടാടി സഞ്ചരിക്കുന്നു എന്ന് തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നു. ഈ കണ്ണ് ഭൂമിയിലൊക്കെയും ഊടാടി സഞ്ചരിക്കുമ്പോൾ അതിനകത്ത് നമ്മൾ പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ ആയിരിക്കണം? നമ്മൾ യഹോവയിൽ ആശ്രയിക്കുന്നവരായിരിക്കണം. യഹോവയിൽ ആശ്രയിക്കണമെങ്കിൽ എന്ത് വേണം? എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ നമ്മൾ ആശ്രയിക്കാൻ തയ്യാറാകത്തുള്ളൂ. ഒന്നിനും ഒരു കുറവില്ലാതെ നിറഞ്ഞ സമൃദ്ധിയിൽ ഇരിക്കുമ്പോൾ നമ്മൾ ആശ്രയിക്കാൻ മറന്നുപോകാതെ നമ്മൾ ജീവിക്കണമെന്ന് നമ്മൾ ഓരോ ദിവസവും നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമായിരിക്കുമ്പോഴും ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ നന്ദിയുള്ളവരായി ഓരോ ദിവസവും നമ്മൾ പ്രാർത്ഥിക്കുകയും ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിക്കുകയും അതിനുവേണ്ടി കരയുകയും ചെയ്താൽ മാത്രം നമ്മൾ പോരാ. പിന്നത്തേതിൽ നന്ദിയുള്ളവരാകാതെ പോവരുത് എന്ന് ദൈവവചനവും അനുഭവവും ഞങ്ങളെ പഠിപ്പിച്ചു. അങ്ങനെ സ്വർഗത്തിലെ അപ്പച്ചൻ അനുഗ്രഹമായി നടക്കുവാൻ ഞങ്ങൾ ഇടയാക്കി. ഇവിടെ ഞങ്ങൾ ഇപ്പോൾ നാട്ടിലെ തിരുവല്ലായിലായിരിക്കുന്നു. സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ ഭവനത്തോടൊപ്പം, കുടുംബമായി കുഞ്ഞുങ്ങളോടൊപ്പം പാർക്കുവാൻ ഇടയാക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇവിടെ സ്കൂളിൽ പഠിക്കുവാൻ സ്വർഗത്തിലെ അപ്പച്ചൻ ഇടയാക്കി. എല്ലാ കാര്യവും ഇന്നുവരെയും അത്ഭുതകരമായി നടത്തിയ ദൈവം മേലാലും അത്ഭുതകരമായി നടത്തും. എന്നാൽ എന്താണ് ഇനി വരാൻ പോകുന്നത് എന്ന് ചോദിച്ചാൽ നമുക്ക് കൃത്യമായിട്ടൊരു ആൻസർ ഇങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് എഴുതി പറയാൻ നമുക്ക് കഴിയത്തില്ലെങ്കിലും ദൈവം കൈപിടിക്കുന്ന ഒരു ദൈവമല്ല എന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസത്തോടുകൂടെ തമ്പുരാനിൽ പൂർണ്ണമായും ആശ്രയിച്ചുകൊണ്ട് കുടുംബമായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളെ വീണ്ടും ആ ആശ്രയം അല്പം പോലും നഷ്ടമാകാതെ ജീവിക്കുവാനുള്ള കൃപ തരണമേ എന്ന് സ്വർഗത്തിൽ അപ്പച്ചനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ആയിരിക്കുന്നു. ഇത്രത്തോളം സമയം അനുവദിച്ചു തന്ന ദേവദാസന് നന്ദി പറയുന്നു. ദൈവസന്നിധി താണിരുന്ന് കൊള്ളുന്നു. ദൈവസഭയുടെ പ്രാർത്ഥന ചോദിക്കുന്നു, ദൈവമക്കളുടെ പ്രാർത്ഥനയെ ചോദിക്കുന്നു. വലിയ അത്ഭുതങ്ങൾ കാണുവാൻ, നിങ്ങളുടെ സന്നിധിയിൽ വീണ്ടും സാക്ഷ്യമായി നിൽക്കുവാൻ സ്വർഗത്തിൽ അപ്പം ഞങ്ങൾ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവസന്നിധി താണിരുന്നു.